ഹലോ ഗൈസ്, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഞാൻ വേഗം എടുക്കുക. എനിക്ക് ഒട്ടും ടൈമില്ല. ഞാൻ വെളിയിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങി നിൽക്കുകയാണ്. റെഡിയായില്ല, കുറച്ചൊരു പരിപാടിയും കൂടെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം ഒരു വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. കാരണം വേറെ ഒന്നുമല്ല, എനിക്ക് FSJനെ റിലേറ്റ് ചെയ്തിട്ട് കുറേ മെസ്സേജസും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അപ്പോൾ എല്ലാത്തിനും എനിക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു FSJൻ്റെതിന് മാത്രം ഞാൻ എൻ്റെ പേഴ്സണൽ നമ്പർ, എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ താഴെ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എല്ലാവരും അതിൽ കയറി FSJൻ്റെതിന് വേണ്ടി മാത്രമുള്ളവർ എനിക്ക് പേഴ്സണലി വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽപ്പ് വേണമെങ്കിലോ കാര്യത്തിനോ. കാരണം ഞാനിപ്പോൾ FSJന് ഗൈഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഹെൽപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ മോട്ടിവേഷൻ ലെറ്ററും 11th ലോഫും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്നെ പേഴ്സണലി എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്നെ അതിൽ വിളിക്കുക, അപ്പം അല്ലെങ്കിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പം ഞാൻ ബാക്കി കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. അപ്പം ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഞാൻ അടുത്ത വീഡിയോ എടുക്കുന്നുണ്ട്. 2 ദിവസം കഴിയുമ്പോൾ എനിക്ക് അവധിയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ എടുക്കാമെന്ന് ഓർത്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പം പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.